ഷാലിമാർ സ്പൈസ് ഗാർഡൻ തേക്കടിയിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്റർ അകലെ ഒരു വിശാലമായ പ്ലാന്റേഷന്റെ നടുക്കാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. റിസോർട്ടിന്റെ എൻട്രൻസിൽ നിന്നും ഒരു പാലത്തിലൂടെയാണ് റിസപ്ഷനിലെത്തുന്നത്. റിസപ്ഷനിലെ വൈക്കോൽമേഞ്ഞ കൂരയും കരിങ്കൽ ശില്പങ്ങളും നാലുകെട്ടുമൊക്കെ ഒരു ഈസ്തെറ്റിക് ഫീലാണ് നൽകുന്നത്. റിസപ്ഷൻ അരികിലായാണ് റെസ്റ്റോറന്റ് സ്ഥിതി ചെയ്യുന്നത്. റിസപ്ഷനിലെ സ്വീകരണം കഴിഞ്ഞ് ഒരു നീണ്ട നടത്തത്തിലൂടെയാണ് റൂമിലേക്ക് എത്തുന്നത്. എലഗന്റ് റൂംസ്, എലഗന്റ് കോട്ടേജസ്, പൂൾ വില്ല എന്നിങ്ങനെ 3 തരത്തിലെ റൂമുകളാണ് ഇവിടെ ഉള്ളത്. എലഗന്റ് കോട്ടേജസിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. റൂമുകളുടെ ഇന്റീരിയർ കണ്ടംപററി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സീസൺ അനുസരിച്ചാണ് റൂമുകളുടെ നിരക്ക് നിശ്ചയിക്കപ്പെടുന്നത്. ഓഫ് സീസണിൽ 5000 മുതലും സീസൺ ടൈമിൽ 17000 വരെയും വ്യത്യാസം വരും. റൂമുകളിൽ ടിവിയും AC-യും ഇല്ല എന്നതാണ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നത്. റിസോർട്ടിൽ എത്തുന്ന സന്ദർശകർക്ക് പ്രകൃതിയുമായി അടുത്തിടപഴകാനാണ് TV അവോയ്ഡ് ചെയ്തിരിക്കുന്നത്. ചാറ്റൽ മഴയും കാർമേഘം നിറഞ്ഞ അന്തരീക്ഷവുമായതുകൊണ്ട് AC-യും ആവശ്യമായി തോന്നിയില്ല. റിസോർട്ടിലെ 2 പൂൾ വില്ലകൾക്കായി പ്രൈവറ്റ് പൂൾ സൗകര്യമുണ്ട്.
സ്വിമ്മിംഗ് പൂളിനരികിലെ ബെഞ്ചുകളും അലങ്കാര ശില്പങ്ങളും എല്ലാം കരിങ്കൽ നിർമ്മിതമാണ്. പച്ചപ്പിനിടയിൽ ഉയർന്നു നിൽക്കുന്ന ഏറുമാടം ഇവിടത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ആക്ടിവിറ്റി റൂമിൽ ക്യാരംസും ചെസ്സിനുമുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഒരു കോമൺ ടിവിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറന്റിലെ പില്ലറും ടേബിളും ചെയറും എല്ലാം കരിങ്കൽ നിർമ്മിതമാണ്. ആയുർവേദിക് സ്പാ സെന്റർ, എലിഫന്റ് ടൂർ, പ്ലാന്റേഷൻ ടൂർ എന്നീ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. നഗരത്തിലെ ഹൈ പേസ് ജീവിതത്തിനിടയ്ക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ, പ്രകൃതിയോട് ഇണങ്ങി 2 ദിവസം ചെലവഴിക്കാൻ ഷാലിമാർ സ്പൈസ് ഗാർഡൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഓപ്ഷനാണ്.